ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീനിങ് വീഡിയോ ആയിട്ടാണ്. വളരെ സിമ്പിൾ സ്റ്റെപ്സിലൂടെ നമുക്ക് എങ്ങനെ ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് ഫ്രിഡ്ജിനുള്ളിലെ എല്ലാ സാധനങ്ങളും പുറത്തെടുത്ത് വയ്ക്കുക. ഇനി നമുക്ക് ഒരു തുണി ഉപയോഗിച്ച് ഫ്രിഡ്ജിനുള്ളിലെ പൊടികളൊക്കെ നന്നായിട്ട് തുടച്ച് മാറ്റി കളയാം. വെള്ളവും പ്രില്ലും മിക്സ് ചെയ്ത സൊല്യൂഷൻ മാത്രമാണ് ഞാനിവിടെ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് അരികിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടിയും അഴുക്കൊക്കെ എടുത്ത് കളയാം. ഇനി നമുക്ക് ഈ പ്രിൽ സൊല്യൂഷനിൽ മുക്കി നന്നായിട്ട് ഉൾവശം ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഏതൊക്കെ ഭാഗത്ത് അഴുക്കുണ്ടോ അവിടെയൊക്കെ നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്യാം. അടുത്തതിന് ചെയ്യേണ്ടത് ചൂടുവെള്ളത്തിൽ മുക്കിയൊരു തുണി കൊണ്ട് നമുക്ക് ഫ്രിഡ്ജ് മൊത്തം തുടച്ചെടുക്കാം. സോപ്പ് പതയില്ലാതെ നന്നായിട്ട് തുടച്ചെടുക്കണം. ഇയർബഡ് കൊണ്ട് നമുക്ക് അരികിലുള്ള സോപ്പ് പതയും അഴുക്കൊക്കെ നമുക്ക് തുടച്ച് മാറ്റാം. ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗവും ഇതേപോലെ സോപ്പ് തേച്ച് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കഴുകുക. ഉൾവശം ഉണങ്ങുന്നത് വരെ ഫ്രിഡ്ജ് കുറച്ച് നേരം നമുക്ക് തുറന്നിടാം. ഈ സമയത്ത് ഉള്ളിലെ പ്ലേറ്റ്സൊക്കെ നമുക്ക് സോപ്പിട്ട് നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ചിട്ട് ഉണക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ.